guys, welcome back to my YouTube channel. ഇന്ന് എൻ്റെ വീട്ടിൽ പുതിയ ഫ്രിഡ്ജ് വാങ്ങിച്ചിട്ടിരിക്കുന്നു. സാംസങ്ങിന്റെ ഫ്രിഡ്ജാണത്. നോക്കി ഇവിടെ സാംസങ് എഴുതിയ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? ഇന്ന് ഞാൻ സ്കൂൾ വിട്ട് വന്നേരം എൻ്റെ അമ്മക്ക് മൺഡേ 3 o'clock ക്ലാസ്. അപ്പോൾ ഞാൻ സ്കൂൾ വിട്ട് വന്നേരം എൻ്റെ പപ്പ എൻ്റെ ജോലിക്ക് പോയി എന്നെ ഇറക്കിയിട്ട് വീട്ടിൽ. ഞാൻ ഒറ്റക്കായിരുന്നു. അപ്പോഴെ ലോക്ക് ചെയ്യാൻ കീ ഇല്ലായിരുന്നു. അപ്പോഴെ ഞാൻ ഒരു ചെയർ എടുത്ത് ചാരി വെച്ചു. എന്നിട്ട് ഞാൻ പുറത്ത് നോക്കുമ്പോൾ ഏതോ വണ്ടി വന്ന് നിൽക്കുന്നു. ആ വണ്ടിയിൽ സാംസങ്ങിൻ്റെ എന്തോ സാധനം എഴുതി വെച്ചിട്ടുണ്ട്. സാംസങ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു വേറെ ആരുടെ എക്സസൈസ് മെഷീൻ ആട്ടാണെന്ന്. അപ്പോൾ ഞാൻ അവിടെ പോയി ആ അങ്കിളിൻ്റെ അടുത്ത് ചോദിച്ചു, ഈസ് ഇറ്റ് സാംസങ് ഫ്രിഡ്ജ് എന്ന്. ആ അങ്കിള് പറഞ്ഞ് യെസ്. ഈസ് ഇറ്റ് കമ്മിങ് ഫ്രം ലുലു എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അങ്കിള് പറഞ്ഞു യെസ്, ഇറ്റ് വാസ് മൈ ഫാദർ ഓർഡേർഡ് ഇറ്റ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അങ്കിളിൻ്റെ അടുത്ത് പറഞ്ഞ് വെയിറ്റ് മൈ ഫാദർ വിൽ കം എന്ന്. അപ്പോൾ കുറച്ച് നേരം എൻ്റെ പപ്പ വന്നിട്ട് ഫ്രിഡ്ജ് എടുക്കാൻ ഹെൽപ്പ് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെച്ച്. എന്നിട്ട് പപ്പയും അമ്മയും ഫ്രിഡ്ജ് എടുത്തിട്ട് ഇവിടെ വെച്ച്. ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നല്ല ഭംഗിയാണ്, കണ്ടോളെ. പതുക്കെ ആക്കണം. എൻ്റെ പപ്പ പറഞ്ഞു ഇതായിപ്പോയി, കണ്ടോ. എൻ്റെ അമ്മ കുറേ സാധനം. അപ്പോൾ ഇതാണ് മേലത്തെ ഫ്രീസർ. ഇതൊരു ബട്ടൺ ആണ്.